ഹലോ, ഇന്നത്തേത് ഒരു കുട്ടി സൺഡേ ഔട്ടിംഗ് സ്റ്റോറിയാണ്. ഈ സൺഡേയിൽ നമുക്കൊരു അടിപൊളി സൺസെറ്റ് കാണാൻ പോയാലോ? അങ്ങനെ ഈ സൺഡേയിൽ നമ്മൾ ഫ്രണ്ട്സായിട്ട് അൽഹിറ ബീച്ചിലേക്കാണ് പോയത്. നല്ല ആംബിയൻസ് ഒക്കെയുള്ള നല്ലൊരു ബീച്ച്. നമുക്ക് കുറേ നേരം സംസാരിക്കണം, ഒരുമിച്ച് കൂടണം, കുറേ പഴയ കഥകളൊക്കെ പറയണം, അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കളിയാക്കണം, കുറേ ചിരിക്കണം, അങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്യണം. അത് മാത്രമാണ് നമ്മൾ ഫ്രണ്ട്സായിട്ട് പുറത്ത് പോകുമ്പോൾ നമ്മളുടെ ഒരേ ഒരു മോട്ടീവ് എന്ന് പറയുന്നത്. ഈ സൺഡേ അങ്ങനെ നമ്മൾ കുറേ പ്ലാനിങ്ങിന് ശേഷം വീണ്ടും കണ്ടുമുട്ടി. നമ്മളിപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മളിവിടെ വന്നിട്ടാണ് കണ്ടുമുട്ടിയതും ക്ലോസ് ആയതും ഒക്കെ. പക്ഷെ നമ്മളെ വൈബൊക്കെ ഭയങ്കര സെയിമാണ്. നമ്മൾ ഒരുമിച്ചുള്ളപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയുമാണ്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.